ഒക്കെ പേടി മാറിയിട്ട് ഷാന സാധാരണ കുരിശ് കാട്ടിട്ട് പേടിപ്പിച്ചിട്ടാണ് ഉടുക്കല് കണ്ടതിന് വേണ്ടടാ എടുക്കണ്ടാന്ന് ബാഗ് എന്തുവാ പൊട്ടപ്പെണ്ണാണ് അങ്ങനെ ഷാന്റെ ബാഗ് എടുക്കാനായിക്കാണ്ട് ബാഗ് പോണ്ട അതാ അതാ ഷാന സ്കൂളിലേക്ക് പോണോ ഫുഡാക്കിയില്ലേ ടാറ്റ കൊടുക്കുമ്പോ ടാറ്റ പറയേയില്ല വെറുതെ എത്ര കാലമായി പറഞ്ഞു കൊടുക്കാൻ ബാക്കി എല്ലാം 14 അക്ഷരം കൂട്ടി വായിക്കാൻ 2 വാക്ക് കൂട്ടി വായിക്കില്ല തമ്മാടി അമ്മന്റെ മകൻ എവിടെ പൊട്ടപ്പെണ്ണെവിടെ പൊട്ടിപ്പെണ്ണെവിടെ ഇതെല്ലാം അവനറിയാം മിന്നു വരണ്ട മിന്നു വണ്ടി കയറിയാ ടാറ്റ പറയില്ല കുക്കു വിളിക്കില്ല അത്ത വിളിക്കില്ല അമ്മയും മിന്നും വിളിക്കും പിന്നെ അമ്മന്റെ കുട്ടി എവിടെയാ അമ്മന്റെ മകൻ എവിടെ കോഴി പറ എല്ലാം അറിയും നമ്മൾ പറഞ്ഞു കൊടുത്ത് മാത്രം പക്ഷെ കേട്ട് പഠിച്ചിട്ട് കുറേ വാക്കുകൾ പറയുന്നുണ്ട് അയ്യോ ഞാൻ തിന്നിട്ട് വരാൻ വേണ്ടി പോയതാണ് റോക്കിന്റെ ഭക്ഷണം എടുത്ത് കഴിക്കുക ടാറ്റാ പോയിട്ട് വരാ പറയും പുതിയ പോവാ ബാ ഷാഹനൊക്കെ ഉണ്ടാക്കാൻ പോവാ ബാ ബാ അതാ ഷാഹനെ പോണു വിളിച്ച വരില്ല ടാറ്റ കൊടുക്കുമ്പോ ഉണ്ടില്ല ഊമപ്പണ്ടാരമാണോ നീ ഊമപ്പണ്ടാരമാണോ നീ അതോ ഷാന പോയി എവിടെ ഷാന പോവാ നമുക്കും പോവാ അതാ എന്തുമാ പോയില്ലേ കുട്ടി അങ്ങനെ ഞെട്ടി നിൽക്കുകയാണ് കുട്ടിൻ്റെ ആൾക്കാരൊക്കെ പോയി അമ്മ വാലടിച്ചുട്ടാ ഹലോ ഗൈസ് കണ്ടോ ആ കുഞ്ഞു കുട്ടിയെ ഒരു ആൺകുട്ടി ചെയ്യുന്നൊരു വിട്ടുവീഴ്ച കണ്ടോ അതിൽ ആ വിട്ടുവീഴ്ച ഒരാളൊരു വിട്ടുവീഴ്ച ചെയ്യുമ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു ഞാൻ എന്നാലും കണ്ടപ്പെടുത്തിട്ടാണ് ശരിക്കും എല്ലാവർക്കും ഒരു പാഠമാണ് നമ്മൾ മുതിർന്ന ആൾക്കാർക്കൊക്കെ ഒരു പാഠമാണ് ആ കുഞ്ഞിൻ്റെ മനസ്സ് കണ്ടോ അതുപോലെ നമ്മുടെ ഫാമിലിയിൽ ഒരു ചെറിയൊരു വിട്ടുവീഴ്ചയ്ക്ക് ഒരാൾ തയ്യാറാവുകയാണെങ്കിൽ ആ കുടുംബത്തെ എത്ര ഹാപ്പി ഉണ്ടാവും നോക്ക് കണ്ടോ ആ കുഞ്ഞ് വേഗം അങ്ങോട്ട് കൊടുത്തു അപ്പോൾ ആ കുട്ടിക്ക് നല്ല ഹാപ്പി വാരി കൊടുത്തു ആ വാരി കൊടുത്ത കുട്ടികളൊരു ഹാപ്പി നോക്കൂ എനിക്ക് വയറ് കത്തിപ്പാവും ഇന്നലെ തല്ലിയില്ലേ ഞാൻ ഒരു അടി കൊടുത്തു ആ നായനൊക്കെ അടിക്കുന്നുണ്ട് തല്ലിയത് എൻ്റെ കുട്ടീനെ കടിച്ച് കൊലാരാക്കിയില്ലേ പക്ഷെ എൻ്റെ അടുത്ത് ഇങ്ങനെ വരിക ഭക്ഷണം കൊടുത്ത് ഇതുവരെ ഭക്ഷണം കൊടുത്തതല്ലേ പാവം